ഒരേ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും ഉരുവായ സഹോദരങ്ങൾ ഒരുപക്ഷെ കുഞ്ഞുനാൾ മുതൽ കളിക്കൂട്ടുകാരായ സഹോദരങ്ങൾ മറ്റാർക്കും തരാത്ത ജീവിതത്തിൻ്റെ വല്ലാത്ത സന്തോഷ നിമിഷങ്ങൾ തന്നിട്ടുള്ള സഹോദരങ്ങൾ കളിച്ചും ഇണങ്ങിയും അടിയുണ്ടാക്കിയും പിണങ്ങിയും എല്ലാം നടന്നീങ്ങിയ കുഞ്ഞുനാളിലെ വഴിത്താരകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളറിയാതെ തണൽ വൃക്ഷമായ നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ ഓർക്കണം പക്ഷേ എപ്പോഴൊക്കെയോ സഹോദര സങ്കല്പങ്ങളിൽ പോലും മാറ്റം വന്നിട്ടുണ്ട് സ്നേഹിച്ചുകൊണ്ടിരുന്ന സഹോദരൻ തനിക്ക് ഭീഷണിയായിട്ട് പലപ്പോഴൊക്കെ മാറുന്നുണ്ട് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ തന്നെ കായനും ആബേലും എല്ലാ സഹോദരന്മാരെ പോലെയും സന്തോഷത്തോടെയാണ് വളർന്നത് പക്ഷേ ആബേലിന്റെ ബലി ദൈവം സ്വീകരിച്ചപ്പോൾ അറിയാതെ കായേന് ആബേലിനോട് അസൂയ തോന്നുന്നുണ്ട് സത്യത്തിൽ തോന്നേണ്ടിയിരുന്നത് എൻ്റെ സഹോദരൻ സ്വീകരിക്കപ്പെട്ടു എന്നുള്ള സന്തോഷമല്ലേ ദൈവം മോനൊരു മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട് പാപം പതിയിരുപ്പുണ്ട് പാപം പതിയിരിപ്പുണ്ട് സഹോദരനെ പാപം പതിയിരിപ്പുണ്ട് സഹോദരന്റെ തണൽ വൃക്ഷത്തെ തിരിച്ചറിയാൻ പറ്റണം കുഞ്ഞുനാളിൽ നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കുറേ വെട്ടുവീഴ്ചകളുണ്ട് എനിക്ക് കിട്ടിയില്ലെങ്കിലും എന്റെ സഹോദരനെ കിട്ടണം വളരുമ്പതൊക്കെ തിരിയുന്നുണ്ട് മാറുന്നുണ്ട് അവന് കിട്ടിയില്ലെങ്കിലും എനിക്ക് കിട്ടണം അവനൊക്കെ ഉയരങ്ങളിലെത്തണം സഹോദര സങ്കല്പങ്ങളിലൊക്കെ ഒരു മാറ്റം വരട്ടെ എത്ര വളർന്നാലും നെഞ്ചോട് ചേർത്ത് കയ്യോട് ചേർത്ത് പിടിക്കാൻ പറ്റണം സ്വന്തം സഹോദരനെ സഹോദരിയെ കാരണം അവർ നമ്മെ മനസ്സിലാക്കിയെടുത്തോളം മറ്റാരും മനസ്സിലാക്കിയിട്ടില്ല അവരാണ് നമ്മൾ കണ്ട ആദ്യത്തെ സുഹൃത്തുക്കൾ ആദ്യത്തെ സൗഹൃദം എന്നും അവർ തരുന്ന സ്നേഹമാണ് എപ്പോഴും കൂടെ സ്നേഹത്തോടെ സഹോദരങ്ങളോട് സംസാരിക്കാൻ ഒരുമിച്ചായിരിക്കാൻ നമ്മെ ഈ കാലഘട്ടം പ്രേരിപ്പിക്കണം കാരണം സഹോദരങ്ങൾ ഒരുമിച്ച് വസിക്കുന്നത് എത്ര മനോഹരമാണെന്ന് സങ്കീർത്തകൻ പറയും സഹോദരനാണ് എന്റെ ബലം എൻ്റെ വഴികാട്ടി എന്ന് പറയാനുള്ള ഒരു ഒരാർജവത്വം നമുക്കുണ്ടാവട്ടെ സഹോദരൻ എന്ന സഹോദരിയെന്ന തണൽ വൃക്ഷത്തെ തിരിച്ചറിയാൻ പറ്റട്ടെ അതിൽ ചേർന്നിരുന്ന് തണൽ ഒരുമിച്ച് അനുഭവിക്കാൻ പറ്റട്ടെ